ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുന്നു. വീണ്ടും ഒരു പ്രഭാതത്തിങ്കൽ ദൈവവചനവുമായിട്ട് നമുക്ക് ഇപ്രകാരം ഈ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിലായിരിക്കാൻ കർത്താവ് തന്ന സവകാശത്തെയോർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം 9-ാം അധ്യായമാണ് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ 26-ാമത്തെ വാക്യം വരെ നാം കഴിഞ്ഞ ദിവസങ്ങളിൽ ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് 27 മുതൽ 35 വരെയുള്ള വാക്യങ്ങൾ കാണുമ്പോൾ അവിടെ നാം കാണുന്നത് ഫറോ ഫോൾസ്ലി റിപ്പൻറ്റ് ആൻഡ് ഹിസ് ഹാർട്ട് ഗ്രോസ് ഹാർഡ്. ഫറവോൻ തൻ്റെ ഹൃദയത്തെ തെറ്റായ രീതിയിൽ പശ്ചാത്താപം കാണിക്കുകയും എന്നാൽ അതിന് പകരമായിട്ട് താൻ തൻ്റെ ഹൃദയത്തെ കഠിനപ്പെടുത്തുകയും ചെയ്യുന്ന രംഗമാണ് ആ ഭാഗത്ത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. വേറൊരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ, ദോസ് ഹു റിഫ്യൂസ് ടു റിപ്പൻറ്റ് വിൽ ഇവൻച്വലി ഡെവലപ്പ് എ സിയേർഡ് കോൺഷ്യസ്. ആരെങ്കിലും യഥാർത്ഥമായ രീതിയിലുള്ളതായ പശ്ചാത്താപത്തെ തിരസ്കരിച്ച് കഴിഞ്ഞാൽ സാവധാനത്തിൽ തൻ്റെ ഹൃദയം അവൻ മരവിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെയും ഫറവോൻ്റെ ജീവിതത്തിലും അതുതന്നെയാണ് നാം കാണുന്നത്. അവൻ്റെ ഹൃദയം അവൻ മരവിപ്പിക്കുകയാണ്. അതിൻ്റെ 27-ാമത്തെ വാക്യത്തിൽ കാണുന്നത്, അപ്പോൾ ഫറവോൻ ആളയച്ച് മോശയെയും അഹ്രോനെയും വിളിപ്പിച്ചു. അവരോട്, ഈ പ്രാവശ്യം ഞാൻ പാപം ചെയ്തു, യഹോവ നീതിയുള്ളവൻ, ഞാനും എൻ്റെ ജനവും ദുഷ്ടന്മാർ. തൻ്റെ ഹൃദയത്തിൽ നിന്ന് ആണോ വരുന്നതെന്ന് അറിയുവാനായിട്ട് സാധിക്കുകയില്ല. യഥാർത്ഥമായ രീതിയിലുള്ളതായ കൺഫഷൻ എന്ന് പറയുന്നത്, ഏറ്റുപറച്ചിൽ എന്ന് പറയുന്നത്, അത് വളരെ ആത്മാർത്ഥമായിട്ട് ആയിരിക്കണം. അതുപോലെ തന്നെ യഥാർത്ഥമായ രീതിയിലുള്ളതായ ഒരു പശ്ചാത്തപത്തിൽ നിന്ന് ഉണ്ടായി ദൈവത്തിങ്കിലേക്ക് തിരിയുന്നത് ആയിരിക്കണം. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ അതുകൊണ്ട് യാതൊരു രീതിയിലുള്ളതായ വിലയും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയില്ല. ഇവിടെ ഈ ഫറവോൻ്റെ ഈ പശ്ചാത്താപവും അതും ഇതുപോലെ തന്നെയാണ്, ഒരു വിലയില്ലാത്ത രീതിയിലുള്ളതായ കാര്യങ്ങളാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. യഥാർത്ഥമായ രീതിയിലുള്ളതായ ഒരു മനുഷ്യൻ്റെ ഏറ്റുപറച്ചിലും അവൻ്റെ പശ്ചാത്താപവും കാണണമെന്നുണ്ടെങ്കിൽ 51-ാം സങ്കീർത്തനത്തിലേക്ക് ഒന്ന് പോകണം. അവിടെ പോകുമ്പോൾ യഥാർത്ഥമായ രീതിയിൽ മനുഷ്യൻ്റെ ഏറ്റുപറച്ചിൽ അതുപോലെ തന്നെ പശ്ചാത്താപം ഒക്കെ കാണുവാനായിട്ട് സാധിക്കും. ഇവിടെ പറയുകയാണ്, ഈ പ്രാവശ്യം പാപം ചെയ്തു, ഓ യഹോവ നീതിയുള്ളവൻ, ഞാനും എൻ്റെ ജനവും ദുഷ്ടന്മാർ. ഈ പ്രാവശ്യം മാത്രം ഞങ്ങൾ പാപം ചെയ്തു എന്നാണ് പറയുന്നത്. വീണ്ടും വീണ്ടും ഫറവോൻ്റെ ജീവിതത്തിൽ ഈ കാര്യങ്ങൾ പറയുകയാണ്. എന്നാൽ അവൻ കള്ളത്തരം പറയുകയാണ്, ഈ പ്രാവശ്യം മാത്രമാണ് ഞങ്ങൾ പാപം ചെയ്തത് എന്ന്. പ്രിയ വിശ്വാസികളെ, നമ്മുടെയും ജീവിതത്തിൽ നാമും പലപ്പോഴും പശ്ചാത്താപിക്കുന്നത് ഇപ്രകാരമായിരിക്കും. ആ പശ്ചാത്താപം കൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ലാത്തത് ആയിരിക്കും. ആ ഏറ്റുപറച്ചിൽ കൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ലാത്തതായിരിക്കും. പക്ഷേ നാം ഏറ്റുപറയുന്നതായ കാര്യങ്ങൾ ദൈവസന്നിധിയിൽ വിശ്വസ്തതയോടുകൂടെയും നിഷ്കളങ്കതയോടുകൂടെയും ആയിരിക്കണം. യഹോവ നീതിയുള്ളവൻ, അവൻ ദൈവത്തെ അറിയുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഞാനും എൻ്റെ ദൈവവും ജനവുമോ, ഞങ്ങൾ ദുഷ്ടന്മാർ. അവന് വാഗുണ്ടെങ്കിലും പറഞ്ഞല്ലോ, അവൻ്റെ ഹൃദയത്തിൽ നിന്നല്ലെങ്കിൽ പോലും വാഗുണ്ടെങ്കിലും അവൻ ആ രീതിയിൽ പറയുന്നു. പക്ഷേ നമ്മുടെ വലിയവനായ ദൈവം നമ്മുടെ ഹൃദയത്തെ തൂക്കി നോക്കുന്നവനാണ്. 28-ാമത്തെ വാക്യത്തിൽ, യഹോവയോട് പ്രാർത്ഥിപ്പീൻ, ഈ ഭയങ്കരമായ ഇടിയും കൽമഴയും മതി, ഞാൻ നിങ്ങളെ വിട്ടയക്കാം, ഇനി താമസിപ്പിക്കുകയില്ല എന്ന് പറഞ്ഞു. യഹോവയോട് പ്രാർത്ഥിപ്പീൻ, നീ പോയി യഹോവയോട് പ്രാർത്ഥിക്കുക എന്ന് അവിടെ മോശയോട് അഹരോൻ പറയുകയാണ്. അപ്പോൾ ഇത് ദൈവത്തിൽ നിന്നുള്ളതാണ് എന്നുള്ള ഒരു ചിന്താഗതി ഈ ഫറവോൻ്റെ ഹൃദയത്തിൽ തോന്നുവാനായിട്ട് തുടങ്ങി എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് പ്രാർത്ഥിച്ചെങ്കിൽ മാത്രമേ, യഹോവയാണ് ഇത് ചെയ്തത്, അതുകൊണ്ട് യഹോവയോട് പ്രാർത്ഥിച്ചെങ്കിൽ മാത്രമേ ഈ ഭയങ്കരമായ ഇടിയും കൽമഴയും മാറത്തുള്ളൂ
എന്ന് ഒരു ചിന്താഗതി ഫറവോൻ്റെ ഹൃദയത്തിൽ ഉണ്ടാകുകയും ചെയ്തു. ഇനിയും മതി, ഇതും മതി, കൂടുതലായി ആയിക്കഴിഞ്ഞു കഴിഞ്ഞാൽ വളരെ നാശനഷ്ടങ്ങൾ ഇനിയും ഉണ്ടാകും, അതുകൊണ്ട് ഞാൻ നിങ്ങളെ വിട്ടയക്കാം, ഇനി നിങ്ങളെ താമസിപ്പിക്കുകയില്ല എന്ന് ഈ ഫറവോൻ സമ്മതിക്കുകയാണ്. 29-ാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, മോശ അവനോട്, ഞാൻ പട്ടണത്തിൽ നിന്ന് പുറപ്പെട്ടു പോകുമ്പോൾ യഹോവയെങ്കിലേക്ക് കൈമലർത്തും, ഭൂമി യഹോവയ്ക്കുള്ളതെന്ന് നീ അറിയേണ്ടതിന് ഇടിമുഴക്കവും നിന്നുപോകും, കൽമഴയും പിന്നെ ഉണ്ടാകുകയില്ല. ഞാൻ വെളിയിലേക്ക് പോകും, വെളിയിലേക്ക് പോയി എൻ്റെ കൈ ഉയർത്തും. ഇവിടെ നിന്ന് നമുക്കതിൽ നിന്നും മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്, ഫറവോനോട് കൂടെ നിന്നുകൊണ്ട് മോശയ്ക്ക് പ്രാർത്ഥിക്കുവാനായിട്ട് സാധിക്കില്ല. അവിശ്വാസികളുമായിട്ട് ഇണയില്ല പിണ കൂടരുതെന്ന് നമുക്ക് പൗലോസ് പറയുന്നത് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ അവിശ്വാസികളുടെ മധ്യേ നിന്ന് പ്രാർത്ഥിക്കുവാൻ സാധിക്കുകയില്ല എന്ന് മനസ്സിലാക്കിയ മോശ പറയുകയാണ്, ഞാൻ വെളിയിൽ പോയി പ്രാർത്ഥിച്ചു കൊള്ളാം. ഞാൻ പ്രാർത്ഥിക്കുന്നതായ സമയത്ത് ഈ ഭയങ്കരമായ ഇടിയും മുഴക്കവും ഒക്കെ മാറിപ്പോകും. ഭൂമി യഹോവയ്ക്കുള്ളതെന്ന് നീ അറിയണം, ഭൂമി യഹോവയ്ക്കുള്ളതെന്ന് നീ അറിയണം, അതാണ് ഇവിടെ നിന്ന് മോശ പറയുന്നത്. ദൈവത്തിൻ്റെതാണ് ഭൂമി, അതായത് ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവയ്ക്കുള്ളതാണ് ഈ ഭൂമി, അല്ലാതെ അത് മറ്റുള്ളവർക്ക് കൊടുക്കുകയില്ല എന്ന് ദൈവം പറയുന്നു. 19-ാം അധ്യായം 5-ാം വാക്യത്തിലും 20-ാം അധ്യായം 11-ാമത്തെ വാക്യത്തിലും അതുപോലെ തന്നെ സങ്കീർത്തനം 24:1, സങ്കീർത്തനം 50:10-12 വാക്യങ്ങളിൽ, 89-ാം സങ്കീർത്തനം 11-ാമത്തെ വാക്യത്തിൽ, 1 കൊരിന്ത്യർ 10:26, ഇവിടെയൊക്കെ നാം വായിക്കുമ്പോൾ കാണുന്നത് ഈ ഭൂമി യഹോവയ്ക്കുള്ളതാണ്, കാരണം യഹോവയാണ് ഈ ഭൂമിയെ സൃഷ്ടിച്ചത്. അപ്പോൾ ആ കാര്യം കൂടെ എന്ത് ചെയ്തു, മോശ ഫറവോനോട് പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. നീ അറിയണം, എന്താ അറിയേണ്ടത്, ഭൂമി യഹോവയ്ക്കുള്ളതാണെന്ന് നീ അറിയണം. ഇടിമുഴക്കവും നിന്നുപോകും, കൽമഴയും പിന്നെ ഉണ്ടാകുകയില്ല. അപ്പോൾ ഈ ഇടിമുഴക്കത്തിൻ്റെയും കൽമഴയുടെയും തീയുടെയും ഒക്കെ ഉടമസ്ഥൻ, ഈ ഭൂമിയെ സൃഷ്ടിച്ച ഭൂമിയുടെ ഉടമസ്ഥ ഉള്ളവനാണ്, അതിൻ്റെയും ഉടമസ്ഥൻ എന്ന് നീ മനസ്സിലാക്കണം. അതാണ് മോശ ഫറവോനോട് പറയുന്നത്. പ്രിയവിശ്വാസികളെയും, നമ്മുടെയും ജീവിതത്തിൽ ഇങ്ങനെയുള്ളതായ സാഹചര്യങ്ങൾ വരുമ്പോൾ മറ്റുള്ളവരോട് ദൈവത്തെപ്പറ്റി പറയുവാൻ തക്കവണ്ണം, ദൈവത്തിൻ്റെ മഹത്വത്തെപ്പറ്റി പറയുവാൻ തക്കവണ്ണം, ദൈവത്തിൻ്റെ ജ്ഞാനത്തെപ്പറ്റി പറയുവാൻ തക്കവണ്ണം, ദൈവമാണ് ഈ ഭൂമിയുടെയും ഈ ആകാശത്തിൻ്റെയും ഒക്കെ ഉടയവൻ എന്ന് നാം മറ്റുള്ളവരോട് പറയുവാൻ തക്കവണ്ണം നാം പ്രാപ്തർ ഉള്ളവർ ആയിരിക്കണം. അപ്പോൾ ഫറവോൻ്റെ ഹൃദയം കഠിനപ്പെടുത്തുന്നതനുസരിച്ച് ദൈവത്തിൻ്റെ ആ വൻകാര്യങ്ങൾ, ഫറവോനെ നിന്നെക്കാട്ടിലും ശ്രേഷ്ഠനാണ് ഞങ്ങളുടെ യഹോവ എന്ന് വിളിച്ചു പറയുവാനായിട്ടുള്ളതായൊരു ചങ്കൂറ്റം ഈ മോശയ്ക്ക് ഉണ്ടായിരുന്നു. നമുക്കും അതേ ഒരു ചങ്കൂറ്റം. 1-ാം നൂറ്റാണ്ടിൽ ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ സംസാരിക്കരുത്. അപ്പോൾ ശിഷ്യന്മാർ ചോദിക്കുകയാണ്, ഞങ്ങൾ ഞങ്ങളുടെ കർത്താവിനേക്കാൾ കൂടുതൽ അനുസരിക്കുവാൻ നിങ്ങളെ ഞങ്ങൾക്ക് എങ്ങനെ അനുസരിക്കുവാനായിട്ട് സാധിക്കും? ഞങ്ങൾ കർത്താവ് പറയുന്ന കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഇവിടെയും മോശയും അതേ രീതിയിലുള്ളതായ കാര്യമാണ്, കർത്താവിലുള്ളതായ ആശ്രയം. മോശ കാണിക്കുന്ന പോലെ നമുക്കും കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് കർത്താവ് പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ കർത്താവിനെ ആ ശ്രേഷ്ഠനായിട്ട് വരച്ചു കാട്ടിക്കൊണ്ട് ജീവിക്കുവാൻ ഈ വാക്കുകൾ മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെട്ടു മാറാകട്ടെ. ആമേൻ.